students, good morning to all. In this class we are going to discuss continuation of trigonometry. Last year we have studied identity, okay, identity. Sin square theta plus cos square theta is equal to 1. 1 plus tan square theta is equal to sec square theta. 1 plus cos square theta is equal to cos square theta. That is last class. Now, in another class, this identity is used to solve problems. Okay. Okay, listen. First question is, prove the following exercise. Okay, continuation of yes, exercise 8.4. Exercise 8.4. Question on prove that the following identities where the angles involved are acute angle for which the expression are defined. Prove that question. Okay. First question. Cosec theta minus cot theta the whole square is equal to cosec theta minus cot theta the whole square is equal to cosec theta minus cot theta the whole square is equal to 1 minus cos theta whole divided by 1 plus cos theta. Okay. Cosec theta minus cot theta the whole square is equal to 1 minus cos theta whole divided by 1 plus cos theta. Okay. Now we LHS. LHS is cosec theta minus cot theta the whole square. Okay. Okay, then cosec theta is 1 by sin theta and cosec theta. Now 1 by sin theta minus cosec theta and cot theta is cos theta by sin theta the whole square. Okay, manasilayo adayathu cosec theta minus cot theta the whole square is equal to prove that aanu first question aanu prove that cosec theta minus cot theta the whole square is equal to 1 minus cos theta whole divided by 1 plus cos theta appo LHS eduthu LHS endha LHS cosec theta minus cot theta the whole square aanu ini cosec theta ki varam 1 by sin theta kodutu എന്താ കോസ് തീറ്റ? കോസ് തീറ്റ ബൈ സൈൻ തീറ്റ. നോക്കൂ, ഡിനോമിനേറ്റർ സെയിം അല്ലേ? അപ്പൊ സെയിം ഡിനോമിനേറ്റർ എഴുതുന്നു, 1 മൈനസ് കോസ് തീറ്റ ഹോൾ ഡിവൈഡ് ബൈ സൈൻ തീറ്റ ദ ഹോൾ സ്ക്വയർ. ഓക്കെ, അണ്ടർസ്റ്റാൻഡ്? ഓക്കെ, നെക്സ്റ്റ് യെസ്, സെപ്പറേറ്റ് സ്ക്വയർ കൊടുക്കാൻ പോവുകയാണ്. സെപ്പറേറ്റ് സ്ക്വയർ കൊടുക്കുന്നു അല്ലേ? യെസ്, സെപ്പറേറ്റ് സ്ക്വയർ കൊടുക്കുന്നു. 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ സൈൻ സ്ക്വയർ തീറ്റ. നമുക്കറിയാം 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ സൈൻ സ്ക്വയർ തീറ്റ അല്ലേ? ഐഡന്റിറ്റി ആണ്. സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് കോസ് സ്ക്വയർ തീറ്റ ഈസ് ഈക്വൽ ടു 1 ആണ്. അപ്പൊ സൈൻ സ്ക്വയർ തീറ്റയുടെ വാല്യൂ, സൈൻ സ്ക്വയർ തീറ്റയുടെ വാല്യൂ 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റ ആണ് അല്ലെ? 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റ. ഓക്കെ, 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ഈസ് ഈക്വൽ ടു യെസ്, ആ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ. 1 എന്ന് വെച്ചാൽ 1 സ്ക്വയറിനെ നമുക്ക് 1 എന്ന് വിളിച്ചോടെ. അപ്പൊ ഈ 1 ഞാൻ 1 സ്ക്വയർ എന്ന് വിളിക്കുകയാണ്. അപ്പൊ 1 സ്ക്വയർ മൈനസ് കോസ് സ്ക്വയർ തീറ്റ എന്ന് പറയുന്നത് എ പ്ലസ് ബി എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ അല്ലേ? അപ്പൊ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്താണ്? എ മൈനസ് ബി ഇൻറ്റു എ പ്ലസ് ബി ആണ് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ. അപ്പൊ 1 മൈനസ് കോസ് തീറ്റ ഇൻറ്റു 1 പ്ലസ് കോസ് തീറ്റ അല്ലേ? യെസ്, ഒരു 1 മൈനസ് കോസ് തീറ്റയും ഒരു 1 മൈനസ് കോസ് തീറ്റയും എന്ത് ചെയ്യാം? ക്യാൻസൽ ആകാം. ദാറ്റ് ഈസ് ഈക്വൽ ടു ആൻസർ ഈസ് 1 മൈനസ് കോസ് തീറ്റ whole divided by 1 plus cos theta that is equal to RHS അല്ലേ? LHS equal to RHSI. സാർ മുകളിൽ പറയാൻ ശ്രദ്ധിച്ചോളൂ. Yes, prove that cosec theta minus cot theta the whole square is equal to 1 minus cos theta divided by 1 plus cos theta. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. Yes,
LHS എടുത്തു. LHS എന്താണ്? കോസിക് തീറ്റ മൈനസ് കോട്ടക് തീറ്റ ദ ഹോൾ സ്ക്വയർ ആണ്. കോസിക് തീറ്റ എന്ന് വെച്ചാൽ എന്താണ്? 1 ബൈ സൈൻ തീറ്റ ആണ് കോസിക് തീറ്റ. കോട്ട് തീറ്റ എന്ന് പറഞ്ഞാൽ കോസ് തീറ്റ ബൈ സൈൻ തീറ്റ ആണ് കോട്ട് തീറ്റ. ദ ഹോൾ സ്ക്വയർ അല്ലേ? ദാ നോക്കിയാൽ ഡിനോമിനേറ്റർ സെയിം അല്ലേ? ഡിനോമിനേറ്റർ സെയിം അല്ലേ? സെയിം ഡിനോമിനേറ്റർ എഴുതി 1 മൈനസ് കോസ് തീറ്റ ബൈ സൈൻ തീറ്റ ദ ഹോൾ സ്ക്വയർ. ഇനി സെപ്പറേറ്റ് സ്കോർ എടുത്തു. സെപ്പറേറ്റ് സ്കോർ എടുക്കുമ്പോൾ എന്താണ്? 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ബൈ സൈൻ സ്ക്വയർ തീറ്റ. യെസ്, 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ ബൈ സൈൻ സ്ക്വയർ തീറ്റ ട്രിഗണോമെട്രിക് ഫോർമുലയാണ്. സൈൻ സ്ക്വയർ തീറ്റ പ്ലസ് കോസ് സ്ക്വയർ തീറ്റ ഈസ് ഈക്വൽ ടു 1 അല്ലേ? അപ്പൊ സൈൻ സ്ക്വയർ തീറ്റ ഈസ് ഈക്വൽ എന്താണ്? 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റയാണ്. ഈ 1 മൈനസ് കോസ് സ്ക്വയർ തീറ്റ എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ രൂപത്തിൽ എഴുതാം. എന്താ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ? ആ യെസ്, എ മൈനസ് ബി ഇൻറ്റു എ പ്ലസ് ബി ആണ്. അവിടെ നമുക്ക് എന്ത് ക്യാൻസൽ ആകാം? ഇവിടെ 1 മൈനസ് കോസ് തീറ്റ ദ ഹോൾ സ്ക്വയർ അല്ലേ? ഒരു 1 മൈനസ് കോസ് തീറ്റ ക്യാൻസൽ ആയിക്കണേ. ബാക്കി എന്താ വരും? യെസ്, 1 മൈനസ് കോസ് തീറ്റ ഡിവൈഡ് ബൈ 1 പ്ലസ് കോസ് തീറ്റ. ഓക്കെ, അപ്പൊ നമുക്ക് ആർ എച്ച് എസ് ഇല്ലേ? ഓക്കെ, എൽ എച്ച് എസ് ടു ആർ എച്ച് എസ് ആണ്. എൽ എച്ച് എസ് ടു ആർ എച്ച് എസ്. ഓക്കെ, ഗുഡ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. യെസ്, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. കോസ് ബൈ 1 പ്ലസ് സൈന് 1 പ്ലസ് സൈന് പ്ലസ് പ്ലസ് 1 പ്ലസ് കോസ് ബൈ 1 പ്ലസ് സോറി 1 പ്ലസ് സൈന് ബൈ കോസ് നമ്മൾ നേരത്തെ പറഞ്ഞാൽ എന്തെടുക്കാം? എൽ എച്ച് എസ് എടുക്കാം അല്ലെ? എൽ എച്ച് എസ്, യെസ്, എൽ എച്ച് എസ് എടുക്കാം അല്ലെ? അപ്പം എൽ എച്ച് എസ് എന്ന് പറഞ്ഞാൽ കോസ് ബൈ 1 പ്ലസ് സൈന് പ്ലസ് 1 പ്ലസ് സൈന് ബൈ കോസ്. യെസ്, നമുക്ക് എന്ത് ചെയ്യാം? എൽസിഎം എടുക്കാം അല്ലെ? ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യാം എൽസി നമ്മൾ എങ്ങനെയാണ് ക്രോസ് ചെയ്യുക ചെയ്യുന്നത്? ക്രോസ് ചെയ്യാം. അപ്പൊ ക്രോസ് ചെയ്യുമ്പോൾ കോസ് എ ഇൻറ്റു കോസ് എ കോസ് സ്ക്വയർ എ പ്ലസ് ഇത് അങ്ങോട്ട് ക്രോസ് ചെയ്തു 1 പ്ലസ് സൈൻ എ ഇൻറ്റു 1 പ്ലസ് എ നേ 1 പ്ലസ് സൈൻ എ ദ ഹോൾ സ്ക്വയർ ദ ഹോൾ ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. ഓക്കെ, നമുക്ക് ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. കോസ് സ്ക്വയർ എ പ്ലസ് ബൈ എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ രൂപത്തിൽ എക്സ്പാൻഡ് ചെയ്യാം. 1 പ്ലസ് സൈൻ സ്ക്വയർ എ പ്ലസ് 2 സൈൻ എ അല്ലേ? 2 സൈൻ എ ഹോൾ ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ വൺസ് മോർ നോക്കൂ. ഇത് ക്രോസ് മണ്ട എൽസിഎം എടുത്തു. കോസ് എ ഇൻറ്റു കോസ് എ കോസ് സ്ക്വയർ എ 1 പ്ലസ് സൈൻ എ ഇൻറ്റു 1 പ്ലസ് സൈൻ എന്താണ്? 1 പ്ലസ് സൈൻ എ ദ ഹോൾ സ്ക്വയർ അല്ലേ? എന്നിട്ട് ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അപ്പൊ കോസ് സ്ക്വയർ എ പ്ലസ് ഇത് എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ രൂപത്തിൽ എക്സ്പാൻഡ് ചെയ്തു. എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയർ ആ എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ പ്ലസ് 2ab ഹോൾ ഡിവൈഡ് ബൈ എന്താണ്? 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. നോക്കൂ, ഇവിടെ കോസ് സ്ക്വയർ എ ഉണ്ട് പ്ലസ് സൈൻ സ്ക്വയർ എ ഉണ്ട്. നമുക്കറിയാം കോസ് സ്ക്വയർ എ പ്ലസ് സൈൻ സ്ക്വയർ എയുടെ വാല്യൂ തന്നെ 1 ആണ്. കോസ് സ്ക്വയർ എ പ്ലസ് സൈൻ സ്ക്വയർ എയുടെ വാല്യൂ 1 ആണ്. അപ്പൊ സാർ എന്ത് ചെയ്തു? അത് 1 പ്ലസ് 1 എന്ന് എഴുതി അല്ലെ? 1 പ്ലസ് 1 പ്ലസ് 2 സൈൻ എ ഹോൾ ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. നോക്കൂ, 1 പ്ലസ് 1 2 അല്ലേ? അപ്പൊ 2 പ്ലസ് 2 സൈൻ എ ഹോൾ ഡിവൈഡ് ബൈ 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. നോക്കൂ, ന്യൂമറേറ്ററിൽ നിന്ന് നമുക്ക് എന്ത് കോമൺ എടുക്കാം? ഒരു 2 കോമൺ എടുക്കാം. അപ്പൊ 2 ഇൻറ്റു 1 പ്ലസ് സൈൻ എ ഹോൾ ഡിവൈഡ് ബൈ യെസ് 1 പ്ലസ് സൈൻ എ ഇൻറ്റു കോസ് എ. യെസ്, 1 പ്ലസ് സൈൻ എ 1 പ്ലസ് സൈൻ എ കൂടെ എന്ത് ചെയ്താലും ക്യാൻസൽ ആയിരിക്കണം. ബാക്കി എന്ത് വരും? 2 ബൈ കോസ് എ അല്ലേ? 2 ബൈ കോസ് എ ദാറ്റ് ഈസ് ഈക്വൽ ടു 2 ഇൻറ്റു 1 ബൈ കോസ് എ അല്ലേ? 1 ബൈ കോസ് എ എന്താ 1 ബൈ കോസ് എ? ആ 1 ബൈ കോസ് എന്ന് വെച്ചാൽ സി കെ അല്ലേ? 1 ബൈ കോസ് എ സി കെ ടു സി കെ ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് സി ടി അല്ലേ? ആർ എച്ച് എസ് അല്ലെങ്കിൽ ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് അപ്പൊ എൽ എച്ച് എസ് ഈക്വൽ ടു ആർ എച്ച് എസ് സി ടി അല്ലേ?
RHSCT, LHSCT to RHSCT. അപ്പോൾ ഒന്നുകൂടെ പറയാം, വൺസ് മോർ റിസൾട്ട്. ഓക്കെ, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എഴുതി, ക്രോസ് ചെയ്തു, എക്സ്പാൻഡ് ചെയ്തു. കോസ് സ്ക്വയർ പ്ലസ് സൈൻ സ്ക്വയർ വൺ ആണ്, വൺ പ്ലസ് വൺ ടു ആണ്, ടു പ്ലസ് ടു സൈൻ എ ബൈ വൺ പ്ലസ് സൈൻ എ ഇൻ കോസ് എ. അപ്പൊ ടു കോമൺ ആയെടുത്തു, വൺ പ്ലസ് സൈൻ എ വൺ പ്ലസ് സൈൻ എ കൂടെ എന്ത് ചെയ്തു, ക്യാൻസൽ ചെയ്തു. അപ്പൊ ടു ബൈ കോസ് കിട്ടി. എന്താ ടു ബൈ കോസ് എ? ആ ടു ഇന്റു വൺ ബൈ കോസ് എ ആണ് അല്ലേ. ടു ഇന്റു വൺ ബൈ കോസ് എന്താ? ആ ടു ഇന്റു സിക്ക് ആണ് അല്ലേ. അപ്പൊ ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും നമുക്ക് എന്ത് കിട്ടി? സെയിം ആയിട്ട് കിട്ടി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഓക്കെ, വൺ പ്ലസ് സി കെ, വൺ പ്ലസ് സി കെ ബൈ സി കെ, വൺ പ്ലസ് സി കെ ബൈ സി കെ ഈ സീക്വൽ ടു സൈൻ സ്ക്വയർ ബൈ വൺ മൈനസ് കോസ് എ അല്ലേ. സൈൻ സ്ക്വയർ ബൈ വൺ മൈനസ് കോസ് എ ആണ്. സൈൻ സ്ക്വയർ ബൈ വൺ മൈനസ് കോസ് എ ആണ് അല്ലെ. വൺ മൈനസ് കോസ് എ അല്ലേ, വൺ മൈനസ് കോസ് എ ആണ്. ഓക്കെ, ഇവിടെ എന്ന് വെച്ചുകഴിഞ്ഞാല് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് സാർ പോകുന്നില്ല. ലെഫ്റ്റ് ഹാൻഡ് സൈഡും സെയിം ആണെന്നാ, റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് പ്രൂവ് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിച്ചോ. അപ്പൊ എൽ എച്ച് എസ് എഴുതി, എൽ എച്ച് എസ്, എൽ എച്ച് എസ് സിക്ക് എന്താണ്? വൺ പ്ലസ് സി കെ ബൈ സി കെ ആണ് അല്ലെ. സി കെ തന്നെ ഓസ്യൻ, വൺ പ്ലസ് സി കെ ബൈ സി കെ ആണ്. ഓക്കെ, വൺ പ്ലസ് സി കെ ബൈ സി കെ ആണ്. അപ്പൊ ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ പ്ലസ് സി കെ എന്താ നിങ്ങൾക്ക് അറിയാം, വൺ കോസ് എ ആണ് അല്ലെ. സി അല്ലെ, സി കെ എന്ന് വെച്ചാൽ വൺ ബൈ കോസ് എ അല്ലേ, ബൈ വൺ ബൈ കോസ് എ ആണ്. അതായത് എൽ സി എടുക്കുന്നു, എൽ സി എടുക്കുമ്പോ എന്ത് വരും? കോസ് എ പ്ലസ് വൺ ബൈ കോസ് എ ബൈ വൺ ബൈ കോസ് എ ആണ്. യെസ്, കോസ് എയും കോസ് എ എന്ത് ചെയ്യാം? ക്യാൻസൽ ആക്കാം. ദാറ്റ് ഈസ് ഈക്വൽ ടു ആൻസർ ഈസ് വൺ പ്ലസ് കോസ് എ കിട്ടി. ഓക്കെ, വൺസ് മോർ, വൺ പ്ലസ് സി കെ ബൈ സി കെ, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വൺ പ്ലസ് സി കെ ബൈ സി കെ അല്ലേ. യെസ്, വൺ പ്ലസ് സി കെ എന്ന് വെച്ചാൽ എന്താണ്? വൺ ബൈ കോസ് എ ആണ്. ബൈ സി കെ വൺ ബൈ കോസ് എ ആണ്. എൽ സി എടുത്തു, എൽ സി എടുക്കുമ്പോൾ കോസ് എൽ സി ആണ്. കോസ് എ പ്ലസ് വൺ ബൈ കോസ് എ ഹോൾ ഡിവൈഡ് ബൈ വൺ ബൈ കോസ് എ. റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ആണ്. വൺ ബൈ കോസ് എ റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ആണ്. വൺ ബൈ കോസ് എ റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? ആ കോസ് എ കോസ് എ കൂടെ ക്യാൻസൽ ആയി പോകും അല്ലേ. കോസ് എ കോസ് എ എന്താ? ക്യാൻസൽ ആയി പോകും. ആൻസർ ഈസ് വൺ പ്ലസ് കോസ് എ. യെസ്, ഇത് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ചെയ്തു. ഇനി റൈറ്റ് ഹാൻഡ് സൈഡ് ചെയ്യുന്നു, ആർ എച്ച് എസ് ചെയ്യുന്നു. ആർ എച്ച് എസ് യെസ്, ആർ എച്ച് എസ് എന്താണ്? സൈൻ സ്ക്വയർ ബൈ വൺ മൈനസ് കോസ് എ ആണ്. സൈൻ സ്ക്വയർ ബൈ വൺ മൈനസ് കോസ്. യെസ്, സൈൻ സ്ക്വയർ എന്ന് വെച്ചിട്ടാണ് വൺ മൈനസ് കോസ് സ്ക്വയർ ആണ് എന്താണ് പറയുന്നത്? സൈൻ സ്ക്വയർ അല്ലേ. സാർ നേരത്തെ പറഞ്ഞു സൈൻ സ്ക്വയർ പ്ലസ് കോസ് സ്ക്വയർ ഈസ് ഈക്വൽ ടു വൺ. സൈൻ സ്ക്വയർ ഈസ് ഈക്വൽ ടു എന്താണ്? വൺ മൈനസ് കോസ് സ്ക്വയർ ആണ് ബൈ വൺ മൈനസ് കോസ് എ ആണ്. അതായത് എം സ്ക്വയർ മൈനസ് ബി സ്ക്വയർ അല്ലേ. എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്താണ്? എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി ആണ്. എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി. യെസ്, ഹോൾ ഡിവൈഡ് ബൈ വൺ മൈനസ് കോസ് എ ആണ്. വൺ മൈനസ് കോസ് എ, വൺ മൈനസ് കോസ് എ കൂടെ കട്ട് ചെയ്തേ. ബാക്കി എന്താണ്? വൺ പ്ലസ് കോസ് എ, വൺ പ്ലസ് കോസ് എ. എല്ലാ എച്ച് എസ് സിക്കറ്റും ആർ എച്ച് എസ് സിക്ക് അല്ലേ. അതുകൊണ്ട് റൈറ്റ് ആൻസർ നമ്മൾ ശ്രദ്ധിച്ചോളൂ. സൈൻ സ്ക്വയർ എന്ന് വെച്ചാൽ വൺ മൈനസ് കോസ് സ്ക്വയർ ആണ് ബൈ വൺ മൈനസ് കോസ് എ ആണ് അല്ലെ. വൺ മൈനസ് കോസ് സ്ക്വയർ നമുക്ക് ഫാക്ടർ ആകാം. വൺ മൈനസ് കോസ് സ്ക്വയർ ഫാക്ടർ ആക്കുമ്പോൾ എന്ത് വരും? വൺ മൈനസ് കോസ് എ ഇൻറ്റു വൺ പ്ലസ് കോസ് എ വരും. നമുക്ക് എന്ത് ക്യാൻസൽ ചെയ്ത് കളയാം? വൺ മൈനസ് കോസ് എ ക്യാൻസൽ ആക്കി കളയാം അല്ലേ. അപ്പൊ വൺ മൈനസ് കോസ് എ ക്യാൻസൽ ആക്കി കളയുമ്പോൾ ബാക്കി നമുക്ക് എന്ത് കിട്ടും? യെസ്, ബാക്കി വൺ പ്ലസ് കോസ് കിട്ടും അല്ലെ. അപ്പൊ എൽ എച്ച് എസ് ടു ആർ എച്ച് എസ് കിട്ടി അല്ലേ. ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ചെയ്തപ്പോ വൺ പ്ലസ് കോസ്, റൈറ്റ് ഹാൻഡ് സൈഡ് ചെയ്തപ്പോഴും വൺ പ്ലസ് കോസ്. അപ്പൊ എൽ എച്ച് എസ് ആർ എച്ച് എസ് എന്ത് കിട്ടി? സെയിം ആയിട്ട് കിട്ടി. ഓക്കെ, നോക്കൂ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കൂ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കൂ. ഇറ്റ് ഇസ് എ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ്. യെസ്, സൈൻ തീറ്റ മൈനസ് സൈൻ തീറ്റ മൈനസ് ടു സൈൻ ക്യൂബ് തീറ്റ
സൈൻ ക്യൂബ് തീറ്റ ഹോൾ ഡിവൈഡ് ബൈ ടു കോസ് സ്ക്വയർ തീറ്റ മൈനസ് കോസ് തീറ്റ is equal to tan theta okay listen left hand side edi lhs edi lhs enda lhs sin theta minus 2 sin cube theta whole divided by 2 cos square theta minus cos theta നോക്കൂട്ടെ എന്താ ന്യൂമറേറ്ററിനകത്ത് എന്ത് കോമൺ ആയിട്ടുണ്ടോ നോക്കൂ ഇതിനകത്ത് എന്താ കോമൺ ആയിട്ടുള്ള സൈൻ തീറ്റ അല്ലേ അപ്പൊ സൈൻ തീറ്റ കോമൺ ആണ് അപ്പൊ സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഓക്കെ ഡിവൈഡഡ് ബൈ ദാ കൂടെ ഇതിനകത്ത് ഡിനോമിനേറ്ററിൽ നിന്ന് എന്ത് കോമൺ ആണ് എടുക്കാം കോസ് തീറ്റ അല്ലേ കോമൺ ആണ് എടുക്കുന്നത് അല്ലേ അപ്പൊ ഇതാ നോക്കി കോസ് തീറ്റ കോമൺ ആണ് എടുത്തു അപ്പൊ കോസ് തീറ്റ കോമൺ അപ്പൊ എന്ത് വരും എസ് ടു ടു കോസ് ക്യൂബ് തീറ്റ അല്ലേ ടു കോസ് സ്ക്വയർ തീറ്റ അല്ല ടു കോസ് ക്യൂബ് തീറ്റ ആണ് കേട്ടോ ടു കോസ് ക്യൂബ് തീറ്റ കാര്യം ഇവിടെ ക്യൂ വന്നപ്പോ എന്താ കോസ് ക്യൂബ് വരും അപ്പൊ ആ കോസ് തീറ്റ ഇൻറ്റു ടു കോസ് സ്ക്വയർ തീറ്റ മൈനസ് 1 ആണ് യെസ് അപ്പൊ ദാജീസ് നോക്കൂ സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഇൻറ്റു നോക്കി നമുക്കറിയാം സൈൻ സ്ക്വയർ തീറ്റ മൈനസ് കോസ് സ്ക്വയർ തീറ്റ 1 അല്ലേ അപ്പൊ കോസ് സ്ക്വയർ തീറ്റ എന്താ വരും 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ വരും സാർ അപ്പൊ എന്താണ് ഈ കോസ് സ്ക്വയർ തീറ്റയ്ക്ക് പകരം എന്ത് കൊടുക്കാൻ പോവാണ് 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ മൈനസ് 1 ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഇൻറ്റു ഇതാ നോക്കൂ ഈ 2 ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യൂ ബ്രാക്കറ്റ് എങ്ങനെയല്ലേ 2 കോസ് സ്ക്വയർ തീറ്റ അല്ലേ അപ്പൊ 2 ഇൻറ്റു കോസ് സ്ക്വയർ തീറ്റയ്ക്ക് പകരമാണ് നമ്മൾ 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ കൊടുത്തത് ശരിയല്ലേ അപ്പൊ ഈ 2 അകത്തോട്ട് കഴിഞ്ഞ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ 2 ഇൻറ്റു 1 2 ആണ് മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ മൈനസ് 1 ഓക്കെ അല്ലേ അപ്പൊ ദാറ്റ് ഈസ് സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ 2 മൈനസ് 1 അല്ലേ 2 മൈനസ് 1 എന്താണ് 2 മൈനസ് 1 1 അല്ലേ 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ അല്ലേ 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റയും 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ അവിടെ ക്യാൻസൽ ആക്കാം ബാക്കി എന്ത് വരും സൈൻ തീറ്റ ബൈ കോസ് തീറ്റ എന്താ വരും ടാൻ തീറ്റ വരും അതല്ലേ പ്രൂവ് ചെയ്യേണ്ടത് അതല്ലേ ആർജസ് ഓക്കെ ലിസൺ വൺസ് മോർ ഓക്കെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എഴുതി അല്ലേ യെസ് ന്യൂമറേറ്ററിന് എന്ത് കോമൺ എടുത്തു സൈൻ തീറ്റ കോമൺ എടുത്തു ഡിനോമിനേറ്ററിന് എന്ത് കോമൺ എടുത്തു കോസ് തീറ്റ കോമൺ എടുത്തു അപ്പൊ സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഇൻറ്റു എന്താണ് 2 കോസ് സ്ക്വയർ തീറ്റ മൈനസ് 1 ഓക്കെ ന്യൂമറേറ്റർ സാർ അതുപോലെ എഴുതി അപ്പൊ കോസ് തീറ്റ ഇൻറ്റു യെസ് കോസ് സ്ക്വയർ തീറ്റയ്ക്ക് പകരം എന്ത് കൊടുത്തു 1 മൈനസ് സൈൻ സ്ക്വയർ തീറ്റ കൊടുത്തു അല്ലേ അപ്പൊ സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഇൻറ്റു 2 ഓപ്പൺ ചെയ്തു 2 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ മൈനസ് 1 ഓക്കെ 2 മൈനസ് 1 1 ആണ് അപ്പൊ സൈൻ തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ ഹോൾ ഡിവൈഡ് ബൈ കോസ് തീറ്റ ഇൻറ്റു 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ വരും അല്ലേ 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ 1 മൈനസ് 2 സൈൻ സ്ക്വയർ തീറ്റ എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാം ബാക്കി എന്ത് വരും ടാൻ തീറ്റ വരും ടാൻ തീറ്റ എന്ന് പറഞ്ഞ എന്താണ് ആർഎച്ച്എസ് അല്ലേ ആർഎച്ച്എസ് അപ്പൊ എൽഎച്ച്എസ് കിട്ടു ആർഎച്ച്എസ് കിട്ടി ഓക്കെ അണ്ടർസ്റ്റാൻഡ് ഓക്കെ ഓക്കെ ബൈ ക്ലാസ് ഇറ്റ്സ് ഓവർ ഓക്കെ ബൈ സി യു നെക്സ്റ്റ് ക്ലാസ് ബൈ